Marangadan ഒരു അടിപൊളി വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിഫറൻസ് കാണാൻ സാധിക്കുന്നുണ്ടോ? അതെ, നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ Canon 200 Mark IIലാണ് നമ്മളിപ്പം വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കേൾക്കുന്ന സൗണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ചെറിയ നമ്മൾ അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്. നമ്മുടെ റോഡ് വയർലെസ് ഗോ 2ൻ്റെ ഉള്ള ഒരു മൈക്കിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കിഡിലിനൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ റോഡ് വയർലെസ് ഗോ 2 നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല പക്ക കോമ്പാക്ട് പാക്കിംഗ് ഒക്കെയാണ്. അപ്പം ഇതാണ് നമ്മുടെ റോഡ് വയർലെസ് ഗോ 2ൻ്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ വരുന്ന സാധനങ്ങളും സ്പെസിഫിക്കേഷൻസ് എല്ലാം ബാക്കിൽ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പാക്കിനകത്തുള്ള കാര്യങ്ങളുടെ ഒരു ചെറിയൊരു ഓവർവ്യൂ പോലെ അത് കാണാം. പിന്നെ അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് സൈഡിൽ കൊടുത്തേക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് നൈസ് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് പയ്യെ ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ മേളിൽ നിന്ന് ഇത്തരത്തിലിങ്ങനെ നല്ല ഇതായിട്ടാണ് പാക്കിംഗ് എല്ലാം വന്നേക്കുന്നത്. അപ്പം ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. കണ്ടില്ലേ, ഡെഡ് കാറ്റും കാര്യങ്ങളും ഒരെണ്ണം എക്സ്ട്രായും ഉണ്ട്. അതുപോലെ തന്നെ ബാക്കി 3 എണ്ണവും പിന്നെ നമ്മുടെ സിലിക്കേജലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 3 എണ്ണം ഇങ്ങനെ, അതായത് നമ്മുടെ ഒരു റിസീവറും 2 ട്രാൻസ്മിറ്ററും ഒക്കെ ആയിട്ടാണ് ഇതിൻ്റെ വരവെന്ന് പറയുന്നത്. സോ നമുക്ക് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പക്കയായിട്ടൊക്കെ എടുക്കാം. അങ്ങനത്തെ ടൈപ്പ് വീഡിയോസൊക്കെ അതിന് വേണ്ടിയുള്ള ഒരു അടിപൊളി സംഭവമാണ് നമ്മുടെ ഈ ഡുവൽ ട്രാൻസ്മിറ്ററിൻ്റെ ഉള്ള പരിപാടി. ഈ ഭാഗത്തായിട്ടാണ് അതിൻ്റെ മൈക്ക് വരുന്നത്, റൗണ്ടിലുള്ള ആ ഷേപ്പിലുള്ള. അപ്പോൾ അവിടെ നമുക്ക് ഡെഡ് കാറ്റൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ റിസീവർ, 2 എന്നുള്ള റിസീവർ. അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് സിംഗിളായിട്ട് യൂസ് ചെയ്യാൻ വേണമെങ്കിൽ അത് 2 പേർക്ക് 2 റിസീവർ, അതായത് 2 ട്രാൻസ്മിറ്റർ യൂസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം, അടിപൊളിയായിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. ആ സെൻട്രിൽ കാണുന്ന ഡിസ്പ്ലേയോട് കൂടിയുള്ള സംഭവമാണ് നമ്മുടെ റിസീവർ വരുന്നത്. അതുപോലെ തന്നെ ബാക്കി 2മാണ് അതിൻ്റെ ട്രാൻസ്മിറ്റേഴ്സ് വരുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ക്യാമറ ഫിക്സ് ചെയ്തുമ്പോഴേക്കും നമ്മുടെ Canon 200 നമ്മൾ വെച്ച് നോക്കിയതാണ്. നല്ല പക്ക ഹാൻഡി ആയിട്ട് നല്ലേ ഒരു മൈക്ക് വെച്ചിട്ടൊന്നും ഫീൽ പോവുകയും ചെയ്തില്ല. അത്രയും കോമ്പാക്റ്റ് ആയിട്ടാണ് നമ്മുടെ ക്യാമറ വ്ളോഗ് സെറ്റപ്പിലുള്ള ഇത് വന്നേക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ചെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ റോഡിൻ്റെ വയർലെസ് ഗോ 2ൻ്റെ അൺബോക്സിംഗ് എല്ലാം കണ്ടല്ലോ. അടിപൊളി വേറെ ലെവൽ അൺബോക്സിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഓഡിയോ ടെസ്റ്റാണ് ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. ബട്ട് ഇതല്ല, റോഡിൻ്റെ വരാൻ പോകുന്നേ ഉള്ളൂ. ഇതെന്ന് വെച്ചുമ്പോൾ നമ്മുടെ Canon 200 Mark IIൻ്റെ ഇൻ ബോഡിയിലുള്ള മൈക്രോഫോണിൻ്റെ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇത്രയും ദൂരത്തു നിന്നാണ് സംസാരിക്കുന്നത്. നമ്മുടെ 1855 ലെൻസാണ് വെച്ചേക്കുന്നത്. അപ്പം ആ ഒരു ഇതിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മുടെ ക്യാമറ ബോഡിയിൽ നിന്നുള്ള മൈക്രോഫോണിൻ്റെ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. അടുത്ത വരുന്ന നെക്സ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് നമ്മുടെ റോഡ് വയർലെസ് ഗോ 2ൻ്റെ സൗണ്ടായിരിക്കും. അവിടെ നിന്നുള്ള ഔട്ട്പുട്ടായിരിക്കും നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഡിഫറൻസ് എല്ലാം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ റോഡിലോട്ട് പോകാം. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റോഡ് വയർലെസ് ഗോ 2 മൈക്ക് വെച്ചുകൊണ്ടുള്ള സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ടീഷർട്ടിനകത്തും വെക്കാം. പിന്നെ നമ്മളൊരു വിൻഡിൻ്റെ സംഭവം ഉള്ളതുകൊണ്ട് പുറത്തിറങ്ങിയാലും നമുക്ക് ആ ഒരു വിൻഡിൻ്റെ ആ എന്നുള്ളൊരു സൗണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, അതൊന്നും കിട്ടത്തില്ല. അടിപൊളിയായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നല്ല ദൂരത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ദൂരത്ത് അത് നിങ്ങൾക്ക് 8 മീറ്ററോളം നമുക്ക് അതിൻ്റെ ദൂരെ നിന്ന് സംസാരിക്കാനുള്ള ഒരു ഇതുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി നമുക്ക് 8 മീറ്ററോളം ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻബോഡി മൈക്കിൻ്റെയും ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റോഡ് വയർലെസ് ഗോ 2ൻ്റെയും ഉള്ള നിങ്ങളുടെ ഡിഫറൻസ് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നമ്മുടെ കമ്പാരിസൺ എല്ലാം കണ്ടല്ലോ. നമ്മൾ അടിപൊളി വേറെ ലെവൽ രീതിയിൽ നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻബോഡി മൈക്കിൻ്റെയും നമ്മുടെ റോഡ് വയർലെസ് ഗോ 2ൻ്റെയും ഉള്ള നമ്മുടെ ഡിഫറൻസും കമ്പാരിസണും എല്ലാം നിങ്ങൾ കണ്ടു. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നമ്മുടെ ഫീഡ്ബാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അതായത് സൗണ്ടിൻ്റെ ക്ലാരിറ്റി, അതായത് ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെ വേറെ ലെവൽ അടിപൊളി ഒരു കിട്ടില്ല, വേറെ ലെവൽ ട്രാവലോ ടെക്കോ എന്തെങ്കിലും വേറെ ലെവൽ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താങ്ക് യു സോ മച്ച്. പുതിയൊരു വീഡിയോ വരുന്നവരെ ഇറ്റ്സ് മീ റിജോ. ബൈ.